ഹായ് എവരി വൺ. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് വാച്ചിൽ കാണിക്കാൻ പോകുന്ന വീഡിയോ എങ്ങനെയാണ് ഒരു ഡിഷ് വാഷർ യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമ്മൾ വാങ്ങുന്നതുകൊണ്ട് വേർത്താണോ എന്താണെന്നുള്ള പലരും എന്നോട് ചോദിച്ചിരുന്നത്. വെറുതെ ഒരു കിച്ചണിൻ്റെ സ്പേസ് കളയാനുള്ളൊരു സാധനമല്ലേ, അല്ലെങ്കിൽ നീ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, നിനക്കിത് യൂസ്ഫുൾ ആണോ, നമ്മൾ അടുക്കി പിടിച്ചതും അതേ പാത്രങ്ങൾ കരിഞ്ഞത് ഇങ്ങനെയുള്ളതൊക്കെ ക്ലീൻ ആവുമോ, എത്ര പാത്രങ്ങൾ വെക്കാൻ പറ്റും, അങ്ങനെ പല സംശയങ്ങൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട്, അതായത് പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓൾറെഡി ഡിഷ് വാഷർ യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ടായിരിക്കും, അവർ ഈ വീഡിയോ കാണണമെന്നില്ല. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഒന്നും അറിയാത്തവർക്ക് നമ്മളൊരു വീഡിയോ കിട്ടുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കത്. അപ്പോൾ ഡിഷ് വാഷറിൽ പാത്രം വെക്കുമ്പോൾ എത്രത്തോളം അത് ക്ലീനായി കിട്ടും, അതെങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് അതിലേക്ക് വെക്കാം, അതുപോലെ കറ പിടിച്ച കാര്യങ്ങളും ഇങ്ങനെയുള്ളതൊക്കെ ഡിഷ് വാഷറിൽ വെച്ചാൽ നമുക്ക് ക്ലീനായി കിട്ടുമോ, ഇങ്ങനെ പല സംശയങ്ങളാണ്. അതുപോലെ എവിടെ നമുക്കിത് വാങ്ങാൻ കിട്ടുക, അതിൻ്റെ പ്രൈസ് എത്രത്തോളമാണ്, എക്സ്പെൻസീവ് ആണോ, ഇങ്ങനെ A to Z എങ്ങനെയാണ് ഒരു ഡിഷ് വാഷർ യൂസ് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ സമയം 4 മണിക്ക്, നമ്മുടെ സൗദി ടൈം 1:30 നിങ്ങൾക്ക് വീഡിയോ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്തിട്ട് എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഞാൻ എത്ര തിരക്കാണെങ്കിലും വീക്കിലി ഒരു വീഡിയോ എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഉപകാരമുള്ളതാവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷന് ഇത് കിട്ടുമ്പോഴാണ് എനിക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നത്. അതുപോലെ കൂടുതൽ വീഡിയോ ചെയ്യാൻ എനിക്ക് മോട്ടിവേഷൻ തരുന്നതും. ഓക്കെ, അപ്പോൾ 4 മണിക്ക്, നാട്ടിലെ 4 മണി, സൗദി ടൈം 1:30 നിങ്ങളുടെ വീഡിയോ കിട്ടും. താങ്ക്